بسم الله الرحمن الرحيم. الحمد لله وحده والصلاة والسلام على من لا نبي بعد. أما بعد، നമുക്ക് ചുറ്റുമുള്ള സസ്യങ്ങളിലുണ്ട് റബ്ബിന്റെ അനേകായിരം അത്ഭുതങ്ങൾ. അതിന്റെ വളർച്ച, അതിന്റെ പ്രത്യുൽപാദന പ്രക്രിയ, അതിലെ പൂക്കളും കായ്കനികളും എല്ലാം തന്നെ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെടുന്നു. സൂറത്തുൽ യാസീനിൽ അല്ലാഹു തആല പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിതുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. ഭൂമി മുളപ്പിക്കുന്ന സസ്യങ്ങളിലും അവരുടെ സ്വന്തം വർഗങ്ങളിലും അവർക്കറിയാത്ത വസ്തുക്കളിലും പെട്ട എല്ലാ ഇണകളെയും സൃഷ്ടിച്ചവൻ എത്ര പരിശുദ്ധനാണ്. സസ്യങ്ങളിൽ ചിലത് ജീവികളെ വേട്ടയാടാൻ കഴിവുള്ളവയാണ്. അത്തരത്തിലുള്ള ഒരുപാട് സസ്യങ്ങളെ, ചെടികളെ നമുക്ക് കാണാൻ കഴിയും. വണ്ട് പ്രാണികൾ, ചെറിയ എലികൾ, തവളകൾ ആ ചെടികളുടെ ഉള്ളിൽ എത്തിച്ചേരുമ്പോൾ ആ ചെടി ഓട്ടോമാറ്റിക്കായി അടയുന്നു. അങ്ങനെ ആ ജീവികൾ അതിൽ കുടുങ്ങി ചത്ത് ആ സസ്യങ്ങൾക്ക് ഭക്ഷണമായി തീരുന്നു. ജീവികളെ വേട്ടയാടുന്ന ഈ ചെടികൾ ദൃഷ്ടാന്തം തന്നെയാണ്. ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല, ഇതൊക്കെ തനിയെ ഉണ്ടായതാണെന്ന് വാദിക്കുന്ന യുക്തിവാദികളും നിരീക്ഷണവാദികളും ഒക്കെ അള്ളാഹുവിന്റെ ഈ സൃഷ്ടി വൈഭവത്തെ സംബന്ധിച്ച് മനസ്സിലാക്കട്ടെ, കണ്ടുപിടിക്കട്ടെ. തന്റെ വീട്ടിലുള്ള പാത്രങ്ങളും സാധന സാമഗ്രികളും ഓരോ കമ്പനികൾ നിർമ്മിച്ചതാണെന്ന് അവർ സമ്മതിക്കുന്നു. ഇത്തരത്തിലുള്ള നിരീക്ഷണവാദികൾ സമ്മതിക്കുന്നു. എന്നാൽ ഈ പ്രപഞ്ചം തനിയെ ഉണ്ടായതാണെന്ന് വാദിക്കുമ്പോൾ അവരുടെ വാദഗതി എത്രമാത്രം ബലഹീനമാണ്. സുബ്ഹാനല്ലാഹ്, ജീവികളെ വേട്ടയാടി പിടിക്കാൻ, അതിനെ ഭക്ഷണമാക്കാൻ കഴിവുള്ള ഈ സസ്യങ്ങൾ അത്ഭുതം തന്നെയാണ്, അത്ഭുത ദൃഷ്ടാന്തം തന്നെയാണ്. ഏകദൈവത്തിന്റെ പ്രകടമായ ആയാത്തുകളിൽ പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ സൃഷ്ടി വൈഭവം മനസ്സിലാക്കി അവന്റെ കുദറത്തിനെ വാഴ്ത്താനും പുകഴ്ത്താനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.